അല്ല ഞായറാഴ്ച ആയിട്ടുണ്ടാ പരിപാടി. പ്രതീക്ഷിട്ടൊന്നും ഇല്ല, രാവിലെ ജോഗിങ്ങിനൊന്ന് പോണം, പിന്നെ ടുണ്ടുവിനെയും കൂട്ടി ഒരു ഔട്ടിംഗ്, പിന്നെ ലഞ്ച്, അല്ലറ ചില്ലറ ഷോപ്പിംഗ്, അത്രേ ഉള്ളൂ. ദൈവമേ, ഇതിനൊക്കെ കാശ് എവിടുന്നാടാ? കാശൊക്കെ അവളെടുത്തോളൂ, അവളുടെ അപ്പനെ പൂത്ത കാശാ. വെരി ഗുഡ്, നീ എന്റെ മോൻ തന്നെ. ശരിയാ, അച്ഛനും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് അമ്മ എപ്പോഴും പറയും. ആരോ ഓടിക്കതച്ച് വരുന്നുണ്ട്. അല്ല, അറിഞ്ഞില്ലേ, നമ്മുടെ റപ്പാച്ചേട്ടനെ ഒരു ബൈക്ക് ഇടിച്ചു. ദൈവമേ, പാവം, ഇപ്പൊ എവിടാ? പുള്ളി ഇപ്പോ ഹോസ്പിറ്റൽ ICU-ലാ. കഷ്ടം, സമയദോഷം. നീ എന്താടാ കിളവുമാരെ കൂട്ടി ഇങ്ങനൊക്കെ പറയുന്നേ? സമയദോഷം എന്ന് പറയാൻ എന്താ ഏജ് ലിമിറ്റ് വല്ലതും ഉണ്ടോ? ഇല്ല, അതില്ല. എന്നാ പറ, ജ്യോതിഷത്തിൽ സാധാരണ പറയുന്ന കാലങ്ങൾ ഏതെല്ലാമാണ്? രാഹുകാലം, ഗുളിക കാലം, പിന്നെ യമഗണ്ഡക കാലം. അരേ വാ, നീയാള് കൊള്ളാലോ. പറഞ്ഞു തരാം. രാഹുകാലം എന്നാൽ ചെറുപ്പകാലം, നമ്മുടെ രാഹുൽ ഗാന്ധിയൊക്കെ പോലെ ചെറു ചെറുക്കുള്ള കാലം. ഗുളിക കാലം എന്നാൽ എന്നാൽ നമ്മുടെ റപ്പാശേട്ടനെ പോലെ ഓരോരോ ഗുളികയും വിഴുങ്ങിയെടുക്കുന്ന കാലം. അപ്പോ യമഗണ്ഡക കാലമോ? നമ്മുടെ അപ്പാപ്പുനെ പോലെ യമനെ കാണാൻ ടൈം നോക്കി നടക്കുന്ന കാലം. ഞാൻ നിങ്ങൾക്കൊക്കെ രാഷ്ട്രീയ അവബോധമുണ്ടോ എന്ന് നോക്കട്ടെ. രാഷ്ട്രീയം പറയരുത് മാഷേ. അതാരാ പറഞ്ഞത്? അല്ല, അപ്പുറത്തെ ബാബേട്ടന്റെ ചായക്കടയിൽ ചക്ക പോലെ എഴുതി വെച്ചിട്ടുണ്ട് രാഷ്ട്രീയം പറയരുത് എന്ന്. അത് ചായക്കടയിൽ എല്ലാ പാർട്ടികളുടെ ആളും വരും, പിന്നെ ചുമ്മാ അതും ഇതും പറഞ്ഞ് വഴക്കാവും. അത് ഒഴിവാക്കാനാ? എന്നാ നമുക്കത് ഒഴിവാക്കിക്കൂടെ മാഷേ. ഏയ്, അത് പറ്റില്ല. എല്ലാവർക്കും അത്യാവശ്യം രാഷ്ട്രീയ അവബോധമൊക്കെ വേണം. ശരിയാ മാഷേ, മാഷ് തുടങ്ങിക്കോ. ടിന്റു, കേരള രാഷ്ട്രീയത്തെ കുറിച്ച് എന്താണ് എന്റെ അഭിപ്രായം? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. എന്താടാ, മാർച്ച് പാസ്റ്റോ? അല്ല മാഷേ, കേരളത്തിൽ അങ്ങനെ തന്നെയല്ലേ, അഞ്ചു കൊല്ലം ലെഫ്റ്റ്, അഞ്ചു കൊല്ലം റൈറ്റ്. ഭയങ്കര ബോറാണെന്നേ ഭരണം. നീ ആള് കൊള്ളാലോ. എന്നാ പറ, കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളുടെ പേര് പറ. ജിക്കും ജോപ്പനും. മക്കളെ, ദയവ് ചെയ്ത് ന്യൂസ് ചാനൽ അധികം കാണരുത്. ശരിയാ, ഏത് നേരവും ടിവി നോക്കിയാൽ ഈ അങ്കിൾമാരെയും രണ്ട് ആന്റിമാരുടെയും പേര് ഇങ്ങനെ കേൾക്കാം. അതവിടെ നിക്കട്ടെ. ഇത് പറ, എന്താണ് ജനപ്രതിനിധി? മന്ത്രി. മന്ത്രി? അതെ, മന്ത്രിമാരെല്ലാം ജനപ്രതിനിധികളാണല്ലോ. എനിക്ക് ആ വാക്കിന്റെ ശരിയായ അർത്ഥം കിട്ടണം. ജനപ്രതിനിധി. ഞാൻ പറയാം, ജനങ്ങളുടെ നിധി കട്ടുമുടിച്ച് പ്രതി ആൾ.